ഉദയ്പൂരിലെ തയ്യൽ കടക്കാരൻ കനയ്യലാലിന്റെ കൊലപാതകം വർഗീയ ലഹള ലക്ഷ്യമിട്ട് സംഘപരിവാർ ആസൂത്രണം ചെയ്തതോ എന്ന് സംശയമുയർത്തുന്ന തെളിവുകൾ പുറത്ത്. കൊലപാതകം നടത്തിയ പ്രതികൾ 3 വർഷമായി BJPയിൽ സജീവമാണെന്നതിന്റെ തെളിവുകളാണ് ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേ പുറത്തുവിട്ടത്. മുഖ്യപ്രതികളായ റിയാസ് അഖ്താരി, മുഹമ്മദ് ഗൌസ് എന്നിവരുടെ BJP ബന്ധം വ്യക്തമാക്കുന്ന ചിത്രങ്ങൾ സഹിതമാണ് ഇന്ത്യ ടുഡേ റിപ്പോർട്ട്. കൊലയാളികളിൽ ഒരാളായ റിയാസ് അഖ്താരി പാർട്ടിയുടെ വിശ്വസ്തർ മുഖേന നിരവധി പാർട്ടി പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. 2019 സൗദി അറേബ്യയിൽ സന്ദർശനം നടത്തി മടങ്ങിയെത്തിയ റിയാസിന് രാജസ്ഥാനിലെ BJPയുടെ ന്യൂനപക്ഷ മോർച്ച നേതാവായ ഇർഷാദ് ചെയിൻവാല സ്വീകരിക്കുന്ന ചിത്രങ്ങളും BJP പരിപാടികളിൽ നേതാക്കൾക്കൊപ്പമുള്ള റിയാസിന്റെ ചിത്രങ്ങളുമാണ് പുറത്തുവന്നത്. ഉദയ്പൂരിലെ BJP പരിപാടികളിൽ റിയാസ് പങ്കെടുക്കാറുണ്ടെന്ന് ഇർഷാദ് സമ്മതിച്ചതായും ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. രാജസ്ഥാൻ പ്രതിപക്ഷ നേതാവും മുതിർന്ന BJP നേതാവുമായ ഗുലാബ് ചന്ദ് കഠാരിയയുടെ അടക്കം പരിപാടികളിലെ സ്ഥിരം സാന്നിധ്യമാണ് റിയാസ്. കഠാരിയയ്ക്കൊപ്പമുള്ള റിയാസിന്റെ ചിത്രവും സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പാർട്ടിയിൽ പ്രവർത്തിക്കാനുള്ള ആഗ്രഹം തന്നോട് പറഞ്ഞ കാര്യവും ഇർഷാദ് വെളിപ്പെടുത്തുന്നു. BJP പ്രവർത്തകരായ മുഹമ്മദ് താഹിറിനൊപ്പമാണ് സുഹൃത്തായ റിയാസ് പാർട്ടി പരിപാടികൾക്കെത്തിയിരുന്നത്. കൊലപാതകത്തിന് പിന്നാലെ താഹിറിനെ കാണാതായിട്ടുണ്ടെന്നതാണ് റിപ്പോർട്ടുകൾ. ഇദ്ദേഹം താമസിച്ചിരുന്ന വാടക വീട്ടിൽ നിന്ന് ഒഴിഞ്ഞുപോയിട്ടുണ്ടെന്ന് അയൽവാസികളും പറയുന്നു. താഹിറിന്റെ മൊബൈലും നിലവിൽ സ്വിച്ച് ഓഫ് ആണെന്നാണ് വിവരം. പ്രതികളുടെ സംഘപരിവാർ ബന്ധം പുറത്തുവന്നത് BJPയെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. പ്രവാചക നിന്ദാ വിഷയത്തിൽ രാജ്യത്തിനകത്തും പുറത്തും നിലനിൽക്കുന്ന പ്രതിഷേധം വർഗീയ ലഹളക്ക് അവസരമാക്കി മാറ്റുവാനുള്ള സംഘപരിവാർ ആസൂത്രണമാണ് കനയ്യലാലിന്റെ കൊലപാതകമെന്ന സൂചന നൽകുന്നതാണ് ഇപ്പോൾ പുറത്തുവന്ന തെളിവുകൾ. പ്രവാചക നിന്ദാ വിഷയത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രതിഷേധം ഉയരുകയും BJP പ്രതിരോധത്തിലാവുകയും ചെയ്ത സാഹചര്യത്തിൽ നടന്ന കൊലപാതകത്തിന് പിന്നിൽ സംഘപരിവാർ ബന്ധം നേരത്തെ തന്നെ സംശയിക്കപ്പെട്ടിരുന്നു. മലേഗാവ് സ്ഫോടനമടക്കം വർഗീയ വികാരം ആളിക്കത്തിച്ച് രാഷ്ട്രീയ ലാഭമുണ്ടാക്കാൻ സംഘപരിവാർ കേന്ദ്രങ്ങൾ നടത്തിയ നീക്കങ്ങൾ മുമ്പ് പലകുറി രാജ്യം കണ്ടതാണ്. അതിന്റെ തുടർച്ചയാണ് ഉദയ്പൂർ സംഭവമെന്ന സൂചനയാണ് പുതിയ റിപ്പോർട്ടുകളിലൂടെ വ്യക്തമാകുന്നത്. Way2Nikah.com, the exclusive Muslim matrimonial site.